Welcome to Modern Design Assembly. നമുക്ക് ഇന്ന് ഒരു ഡിസൈനർ സ്ലീവ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ. ഇത് ഒരു ഫ്രോക്കിന് വേണ്ടിയിട്ടുള്ള സ്ലീവാണ്. ഈ ക്ലോത്ത് വെച്ചിട്ടാണ് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്നത്. സ്ലീവ് കട്ട് ചെയ്യുന്നതിനായിട്ട് രണ്ട് സ്ലീവിനുള്ള ക്ലോത്തും ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഈ ക്ലോത്തിൻ്റെ ലെങ്ത് 6 ഇഞ്ചാണ്. ഈ സ്ലീവിൻ്റെ ബോട്ടം പോർഷനിൽ 2 ഇഞ്ചിൻ്റെ ഒരു സ്റ്റെപ്പ് കൂടി ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആം ഹോൾ വന്നിട്ട് 6½ ആണ്. ഇതുപോലെ ആം ഹോൾ അടയാളപ്പെടുത്തിയതിന് ശേഷം ആ പോർഷനിൽ നിന്ന് ഒരു 3 ഇഞ്ച് നമുക്ക് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ നമുക്ക് ഇതുപോലെ തന്നെ കർവ് ചെയ്ത് കൊടുക്കാം. ഹാൾഫ് ഭാഗത്തായി നമ്മൾ സ്ട്രിപ്പ് കൊടുക്കുന്നതിനായിട്ടുള്ള ക്ലോത്ത് ഇതുപോലെ തന്നെ നമുക്ക് സീം അലവൻസ് 1/2 ഇഞ്ച് മുകളിലേക്ക് നമുക്ക് ഇതുപോലെ തന്നെ വച്ച് കൊടുക്കാം. ഇതുപോലെയാണ് സ്ട്രിപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് ടോട്ടൽ ലെങ്ത് നമുക്ക് 7 ആണ് ആവശ്യമായിട്ടുള്ളത്. ബാക്കി നമുക്ക് സീം അലവൻസ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ് റൗണ്ട് വന്നിട്ട് 8½ ആണ്. 8½ ഇൻറ്റു 1/2 ആകുമ്പോഴേക്കും 4¼ ആണ്. 4½നോടൊപ്പം തന്നെ 2 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 6½ നമുക്ക് സ്ലീവ് റൗണ്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ കർവ് ചെയ്ത് കൊടുക്കാം. സീം അലവൻസ് കൂടി ആഡ് ചെയ്താണ് ഇതുപോലെയാണ് നമ്മൾ ക്ലോത്ത് വച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പോർഷൻ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്ലീവ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിലായിട്ട് ഒരു 2 ഇഞ്ച് നമുക്ക് ഇങ്ങോട്ടേക്ക് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് ഒരു 1 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്കൊരു ബോക്സിലാക്കാം. ഇതുപോലെ തന്നെ ബോക്സിലാക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു കർവ് പോലെ ഇതുപോലെ വരച്ച് കൊടുക്കാം. ഇതുപോലെ നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷൻ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തിരിക്കുന്നത്. പൈപ്പിംഗ് കൊടുക്കുന്നതിനായിട്ട് ഇതുപോലെ 1 ഇഞ്ച് വിഡ്ത്തിലുള്ള രണ്ട് സ്ട്രിപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവിലും കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നമ്മുടെ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഒരു ക്ലോത്ത് ഇതുപോലെ എടുത്തതിന് ശേഷം സ്ലീവിൻ്റെ നല്ല പോർഷനിൽ ഇതുപോലെ തന്നെ ഒരു പീസ് ക്ലോത്ത് എടുത്തിട്ട് ഇതുപോലെ നമ്മുടെ സ്ലീവിൽ കട്ട് ചെയ്ത ആ പോർഷനിൽ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നെക്കൊക്കെ ഫിനിഷ് ചെയ്യുന്നത് പോലെ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് എടുക്കാം. ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ചെറിയ കട്ട്സുകൾ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം ഈ കർവ് പോർഷൻസിലൊക്കെ. അതിനുശേഷം ഇതുപോലെ വെച്ച് നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്തെടുക്കാം ഈ പോർഷൻസിൽ ചുറ്റിലുമായിട്ട്. ഇതുപോലെയാണ് നമ്മൾ ഈ പോർഷൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ക്ലോത്തിൻ്റെ ഒരു പീസ് ഇതുപോലെ എടുത്ത് നമുക്ക് ഈ പോർഷനിൽ ഇതുപോലെ വെച്ച് നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ സ്ലീവ് വന്നിരിക്കുന്നത്. നമുക്ക് ഇതുപോലെ തന്നെ ഒരു സ്റ്റിച്ച് കൂടി കൊടുത്തെടുക്കാം. ഇനി നമുക്ക് പൈപ്പിംഗ് കൊടുക്കുന്നതിനായിട്ട് ഈ പോർഷനിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ബ്ലാക്ക് കളറിലുള്ള സ്ട്രിപ്പ് ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബോട്ടം പോർഷനിലായിട്ട് കൊടുക്കുന്നതിനായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ സ്ട്രിപ്പ് ഇതുപോലെ വെച്ചിട്ട് ഒരു സ്ലീവിൻ്റെ എൻഡ് പോർഷൻ ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഈ പോർഷനിലായിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്തെടുക്കാം. നമ്മൾ സ്ലീവിൻ്റെ ബോട്ടം പോർഷൻ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്ന സ്ലീവ് ഇതുപോലെ തന്നെ എടുത്ത് നമ്മുടെ പൈപ്പിംഗ് വരുന്ന പോർഷൻ ഇതുപോലെ തന്നെ ഒരു പൈപ്പിംഗ് പോലെ വച്ച ശേഷം നമുക്ക് ഈ പോർഷനിൽ ഇതുപോലെ തന്നെ വെച്ച് നമുക്ക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സ്ലീവിൻ്റെ ഈ എൻഡ് പോർഷനിലായിട്ട് ഒരു സ്റ്റിച്ച് കൂടി കൊടുത്തെടുക്കാം. ഇതാണ് നമ്മുടെ സ്ലീവ് മോഡൽ. ഈ പോർഷനിലായിട്ട് ഞാനൊരു ബട്ടൺ കൂടി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ മോഡൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ കമൻസുകളൊക്കെ അറിയിക്കണം. നല്ല നല്ല മോഡൽസുമായിട്ട്
നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.